കണ്ണൂർ ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലെ കാഴ്ചകൾ കണ്ടാലോ. കണ്ണൂരിലെ മാട്ടൂൽ എന്ന സ്ഥലത്താണ് ഈ ഒരു പെറ്റ് സ്റ്റേഷൻ ഉള്ളത്. നിരവധി ഫോറിൻ രാജ്യങ്ങളിലെ പക്ഷിമൃഗാദികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ലൈഫിൽ തന്നെ ഏറ്റവും മറക്കാനാകാത്ത കാഴ്ചകൾ തന്നെ എനിക്ക് ഈ പെറ്റ് സ്റ്റേഷൻ സമ്മാനിച്ചു. കാരണം ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള പക്ഷികളിൽ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷികളടക്കം പല വേറിട്ട ജീവികളെയും എനിക്കിവിടെ കാണാനായി. നിരവധി മത്സ്യങ്ങൾ, പൂച്ചകൾ, പ്രാവുകൾ, ചിലന്തികൾ, മുയലുകളൊക്കെയായി വളരെ വേറിട്ടൊരനുഭവം ഏതൊരാൾക്കും ഇത് സമ്മാനിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ ഈ സ്പോട്ടിലേക്ക് ദൂരമുള്ളൂ. എന്നിട്ട് കൂടി ഇതിനിടയ്ക്ക് മാത്രമാണ് ഈ ഒരു സ്പോട്ടിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. കുറച്ചുള്ളിലേക്കുള്ള വഴിയാണെങ്കിലും വാഹന സൗകര്യമൊക്കെ ഉള്ളവർക്ക് വളരെ സുഖമാണ്. 50 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ ആയി ചാർജ് ചെയ്യുന്നത്. 50 രൂപയ്ക്ക് എന്തായാലും വെർത്താണ്. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.